ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കോട്ടയത്ത് നിന്നും ആലപ്പുഴ വരെ വെറും 29 രൂപയ്ക്ക് നമുക്ക് സർക്കാർ ബോട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ്. അപ്പം ഒട്ടുമിക്ക ആൾക്കാർ പോയിട്ടുണ്ടായിരിക്കും. അപ്പം ജസ്റ്റ് നമ്മൾ പോകുന്ന കാഴ്ചകളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. പ്രധാനമായിട്ടും കാഴ്ചകളാണ്. നമുക്ക് സൈഡിലോട്ട് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. നല്ല പച്ചപ്പ്, അതുപോലെ കായലിനെ തഴുകി ഉള്ള ഒരു യാത്ര. അതിമനോഹരമാണ് കാഴ്ചകൾ. അപ്പം ഇനിയും ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യാത്രയെന്ന് പറയുന്നത് അതിമനോഹരമാണ്. പ്രത്യേകിച്ച് കായലിൽ കൂടെയുള്ള യാത്രകൾ. പിന്നെ നമ്മൾ ക്ഷീണിക്കത്തൊന്നുമില്ല. നമുക്ക് നല്ല റിലാക്സിങ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം, അതും വളരെ കുറഞ്ഞ ചിലവിൽ. അതുമാത്രമല്ല, വ്യത്യസ്തമായ കാഴ്ചകൾ, അതായത് ഓരോ വ്യൂ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പച്ചപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രകൃതിയുടെ സുന്ദരമായ നിമിഷങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ ഏത് പ്രായത്തിലുള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ വലിയ ചിലവില്ലാതെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു സഞ്ചാരമാണിത്. മാത്രമല്ല, കോടിമത ബോട്ട് ജെട്ടിൽ നിന്നും ആലപ്പുഴ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. പിന്നെ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഹൗസ് ബോട്ട്, അതുപോലെ തന്നെ വള്ളങ്ങളൊക്കെ നമുക്ക് റെൻറ്റിനെടുത്ത് ഒരു ദിവസം മൊത്തത്തിൽ നമുക്ക് കറങ്ങാൻ സാധിക്കും. അതും നമുക്ക് സുന്ദരമായ നിമിഷങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് സർക്കാർ ബോട്ടുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഇത്രയും വളരെ കുറഞ്ഞ ചെലവിൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സംസ്ഥാന ജലഗതാഗത വകുപ്പ് കുറച്ച് നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പാലിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ യാത്ര കൂടുതൽ സുരക്ഷിതവും സന്തോഷകരവുമാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരു മനോഹരമായ പള്ളിയും അതുപോലെ തന്നെ ഹൗസ് ബോട്ടും കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ യാത്രയിലുടനീളം നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും ആനന്ദവും തരുന്ന കാഴ്ചകളാണ് നമുക്ക് ഓരോ നിമിഷങ്ങളും സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഈ ബോട്ട് ചെറിയ ഗ്രാമങ്ങളിലൊക്കെ നിർത്തി വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ സ്ഥലങ്ങളിലുള്ള നിവാസികൾ പ്രധാനമായിട്ടും ആശ്രയമാക്കിയിരിക്കുന്നത് ഈ ഒരു ജലഗതാഗതം തന്നെയാണ് കൂടുതലായിട്ടും എല്ലാവരും ആശ്രയിക്കുന്നത്. അതുപോലെ എല്ലാവർക്കും ഒരുപോലെ വലിയ ചിലവില്ലാതെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാനും സാധിക്കും. കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്ന് ആലപ്പുഴ വരെ പോകുന്ന കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമാണ്. പുന്നമടക്കായൽ, വേമ്പനാട് കായൽ എന്നീ കായലുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു സഞ്ചാരവും അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു യാത്രയും കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലെ ടെൻഷനും അതുപോലെ തന്നെ ആങ്സൈറ്റിയും എല്ലാം ഇതുപോലൊരു യാത്ര ചെയ്താൽ നമുക്ക് വളരെയധികം ഒരു റിലാക്സേഷൻ കിട്ടും. അതുപോലെ തന്നെ സുരക്ഷിതമായ യാത്രയും കൂടിയാണ്. ശുദ്ധമായ വായു ശ്വസിച്ച് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ വേറൊരു ബോട്ട്
കോട്ടയത്ത് നിന്നും കൊല്ലത്തേക്കുണ്ട്. അത് 6 മണിക്കൂർ, പ്രധാനമായിട്ടും കുറച്ചുകൂടെ മണിക്കൂർ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. അതൊരു വ്യത്യസ്തമായ യാത്രാനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. അപ്പം അതും കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇതുപോലുള്ള യാത്രകളെന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളും അതുപോലെ നമുക്ക് അവിസ്മരണീയമായ നിമിഷങ്ങളാണ് നമുക്കിത് സമ്മാനിക്കുന്നത്. ഇത് നമ്മൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ വന്നിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇവിടെയും അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. താങ്ക് യു.